ഇപ്പം നമ്മുടെ മുൻപിൽ കാണുന്നതാണ് ദ ഗേറ്റ് വേ ഓഫ് മൺട്രോ എന്ന് പറയുന്ന സ്ഥലം. അതായത് ഈ മൺട്രോ തുരുത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലമാണിത്. കണ്ടൽക്കാടുകളുടെ ഇടയിലൂടെയുള്ള ഒരു പ്രത്യേക ദൃശ്യമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് സത്യത്തിൽ മാൻമെയ്ഡ് അല്ല എന്നാണ് പറയുന്നത്. ഇത് ഗോഡ് മെയ്ഡാണ്. അതായത് ഇതേപോലെ വളർന്ന് ഉണ്ടായതാണ് ഈ ഗേറ്റ് വേ. ശരിക്കും ഞാൻ ആദ്യം ഉദ്ദേശിച്ചത് ഇത് ഇങ്ങനെ വെട്ടി ഒരുക്കി നിർത്തിയിരിക്കുകയാണെന്നാണ് ഞാൻ വിചാരിച്ചത്. ഇവിടെ നിറയെ കണ്ടൽക്കാടുകളാണ്. കണ്ടൽക്കാടുകൾ ഇങ്ങനെ വെട്ടി ഒരുക്കി നിർത്തിയിരിക്കുന്ന പോലുള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്. ശരിക്കും നല്ല ആകൃതിയിലാണ് ആ കണ്ടൽക്കാടുകൾ വളർന്നു വരുന്നത്.